എല്ലാവർക്കും നമസ്കാരം. സിവിൽ കോണ്ടൂറിൻ്റെ എലൂസിഡേറ്റ് സീരീസിലുള്ള മറ്റൊരു ക്വിസ് അനാലിസിസ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്ന ക്വിസ് നമ്പർ 12 ആണ്. ഇത് കോണ്ടൂറിംഗ് എന്ന് പറയുന്ന ടോപ്പിക്കിനെ സംബന്ധിച്ചുള്ള ക്വിസ് ആയിരുന്നു. 10 ചോദ്യങ്ങളായിരുന്നു ഈ ക്വിസിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വിസ്സുകൾ ഡെയിലി സിവിൽ കോണ്ടൂറിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും റിസൾട്ട് അറിയാനും ഒക്കെ ആയിട്ട് ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക. ടെലിഗ്രാം അക്കൗണ്ട് ഉള്ളവർ അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യനുകളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ദ ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു അഡ്ജസൻറ്റ് കോണ്ടൂർസ് ഈസ് നോൺ ആസ്. അതായത് രണ്ട് അഡ്ജസൻറ്റ് കോണ്ടൂർ ലൈനുകൾ തമ്മിലുള്ള ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസിന് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷനുകൾ: കോണ്ടൂർ ഇൻ്റർവൽ, ഹൊറിസോണ്ടൽ ഇക്വലൻറ്റ്, വെർട്ടിക്കൽ ഇക്വലൻറ്റ്, കോണ്ടൂർ ഗ്രേഡിയൻറ്റ്. അപ്പോൾ ഇതിലേതാണ് ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു അഡ്ജസൻറ്റ് കോണ്ടൂർസ് എന്നുള്ളത്? ഉത്തരം ഹൊറിസോണ്ടൽ ഇക്വലൻ്റ് ആണ്, ഓപ്ഷൻ ബി. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിഗറേറ്റീവ് റെപ്രസെൻറ്റേഷൻ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് താഴെ കാണുന്നത്, കോണ്ടൂർ ലൈൻസ് ആണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കോണ്ടൂർ വാല്യൂസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ഹൊറിസോണ്ടൽ ഇക്വലൻ്റ് എന്ന് ഈ ഫിഗറിൽ കാണിച്ചിട്ടുണ്ട്. മറ്റൊരു ഉദാഹരണത്തിൽ നോക്കി കഴിഞ്ഞാൽ എന്താ, ഈ 200 ഒരു കോണ്ടൂർ ലൈൻ ഉണ്ട്, 100 ഒരു കോണ്ടൂർ ലൈൻ ഉണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ്, ഇതാ ഈ കാണുന്ന ഡിസ്റ്റൻസ്, ഇതിനെയാണ് നമ്മൾ ഹൊറിസോണ്ടൽ ഇക്വലൻ്റ് എന്ന് പറയുന്നത്. വെർട്ടിക്കൽ ഇക്വലൻ്റ് എന്ന് പറയുന്നത്, അതായത് വെർട്ടിക്കൽ ആയിട്ടുള്ള ആ ദൂരത്തിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ കോണ്ടൂർ ഇൻ്റർവെൽ തന്നെയാണ്. അതായത് 200-ൽ നിന്ന് 100 കുറയ്ക്കുന്ന ആ ഒരു വാല്യൂ ആണ് അതിൻ്റെ കോണ്ടൂർ ഇൻ്റർവെൽ. അതായത് വെർട്ടിക്കലി അതിന് അത് തമ്മിലുള്ള ദൂര വ്യത്യാസം എത്രയാണ്, വെർട്ടിക്കൽ ഹൈറ്റിൻ്റെ ഡിഫറൻസ് എത്രയാണ്, ഇത് ഹൊറിസോണ്ടൽ ഗ്രൗണ്ടിൽ എന്തുമാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ് ഹൊറിസോണ്ടൽ ഇക്വലൻ്റ്. അത് മെഷേർഡ് ഓൺ എർത്ത് ആണ്, ഗ്രൗണ്ടിൽ മെഷർ ചെയ്യുന്നു. അടുത്ത ചോദ്യം, കോണ്ടൂർ ഇൻ്റർവൽ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു. താഴെ തന്നിരിക്കുന്നവയിൽ ഏതിനോടാണ് നമ്മുടെ കോണ്ടൂർ ഇൻ്റർവൽ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിട്ടിരിക്കുന്നത്? എമൗണ്ട് ഓഫ് ഫീൽഡ് വർക്ക്, സ്കെയിൽ ഓഫ് മാപ്പ്, ഏരിയ ഓഫ് വർക്ക്, കോസ്റ്റ് ഓഫ് വർക്ക്. അപ്പോൾ ഇതിൽ ഏതുമായിട്ടാണ് നമ്മുടെ കോണ്ടൂർ ഇൻ്റർവൽ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഏരിയ ഓഫ് വർക്കാണ്. ഇനി നമുക്ക് ഓരോ ഓപ്ഷൻസും എടുത്തു നോക്കാം. സംശയം ഉണ്ടാകാവുന്ന കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമാണിത്. ആദ്യത്തെ ഓപ്ഷൻ, അതായത് എമൗണ്ട് ഓഫ് ഫീൽഡ് വർക്ക്, ഇത് ഒരുവിധപ്പെട്ടവർക്ക് എല്ലാം എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. കാരണം നമുക്കറിയാം നമ്മുടെ കോണ്ടൂർ ഇൻ്റർവെല് കുറയുന്നതിനനുസരിച്ച് നമ്മുടെ എമൗണ്ട് ഓഫ് ഫീൽഡ് വർക്ക് അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ആ ജോലിയുടെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്. അതായത് ഇൻ്റർവെല് കുറയുമ്പോൾ അത്രയും കൂടുതൽ ലെവലുകളും ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് എമൗണ്ട് ഓഫ് ഫീൽഡ് വർക്ക് കൂടും. അപ്പോൾ അത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. സോ ഓപ്ഷൻ എ അല്ല ഉത്തരം. അടുത്തത് ഓപ്ഷൻ ബി, സ്കെയിൽ ഓഫ് മാപ്പ്. അപ്പോൾ ഇത് എല്ലാവർക്കും സംശയം വരാവുന്ന ഒരു ഓപ്ഷനാണ്, സ്കെയിൽ ഓഫ് മാപ്പ് ആയിക്കൂടെ. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് 2 സ്കെയിൽ എടുക്കാം, 1/50, 1/50 അതുപോലെ തന്നെ 1/100 അല്ലെ 1 in 100, 500 എന്നുള്ള 2 സ്കെയിലുകൾ നമുക്ക് എടുക്കാം. ഇതിലേതാണ് സ്മാളസ്റ്റ് സ്കെയിൽ, ചെറിയ സ്കെയിൽ ഏതാ? ഒബ്വിയസ്ലി അത് 1 in 500 അല്ലേ ചെറിയ സ്കെയിൽ. 1/500 എന്നുള്ളതാണ് ചെറിയ സ്കെയിൽ വരുന്നത്, ചെറിയ സ്കെയിൽ. അതായത് 500 meter ഓൺ ഗ്രൗണ്ടിനെ, മീറ്ററോ എന്തെങ്കിലും സെന്റിമീറ്ററോ എന്തെങ്കിലും യൂണിറ്റ് ആയിക്കോട്ടെ, അതിനെ 1 in പേപ്പറായിട്ട് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നു. അതാണ് 1 in 500 അല്ലെങ്കിൽ 1/500 എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഇവിടെ ഏരിയ കൂടുതലാണ് ഈ റെപ്രസെൻറ്റേഷനിൽ. ഏരിയ കൂടുമ്പോൾ നമ്മൾ കോണ്ടൂർ ഇൻ്റർവെൽ കുറവായിട്ട് എടുക്കുമോ കൂടുതലായിട്ട് എടുക്കുമോ? ഒബ്വിയസ്ലി ഏരിയ കൂടുമ്പോൾ നമ്മൾ ഇൻ്റർവെൽ കൂട്ടിയാണ് എടുക്കുന്നത്. സോ അതിനർത്ഥം എന്താണ്, കുറഞ്ഞ സ്കെയിലിന് നമ്മൾ കൂടുതൽ ഇൻ്റർവെൽ എടുക്കും, വിച്ച് മീൻസ് ദേ ആർ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ. അപ്പോൾ അതും നമുക്ക് എലിമിനേറ്റ് ചെയ്യാവുന്നതാണ്. സ്കെയിൽ കുറവായത് കൊണ്ട് തന്നെ ഇൻ്റർവെൽ കൂടുതലായിരിക്കും, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ. സോ ബി അല്ല. ഡി എന്തായാലും അല്ല, കോസ്റ്റ് ഓഫ് വർക്ക്. കോസ്റ്റ് ഓഫ് വർക്ക് എന്ന് പറയുമ്പം നമ്മൾ ഇൻ്റർവെൽ കുറയുന്നതിനനുസരിച്ച് കോസ്റ്റ് കൂടുകയാണ്, നമുക്ക് അത്രയും വർക്ക് കൂടുകയാണ് അങ്ങനെ കോസ്റ്റും കൂടുകയാണ്. സോ അതല്ല. സോ ഓപ്ഷൻ സി ആണ് ആൻസർ, ഏരിയ ഓഫ് വർക്ക്. അതായത് നമ്മൾ എടുക്കുന്ന ഏരിയ ഇട എക്സ്റ്റെൻഡ് കൂടുന്തോറും നമ്മൾ വലിയ വലിയ ഇൻ്റർവെല്ലുകൾ എടുത്തു പോകുന്നു. സോ ദേ ഇറ്റ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു കോണ്ടൂർ ഇൻ്റർവെൽ. ഏരിയ ഓഫ് വർക്ക് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു കോണ്ടൂർ ഇൻ്റർവെൽ. അടുത്ത ചോദ്യം, ഫോർ റിസർവേഴ്സ് ആൻഡ് ടൗൺ പ്ലാനിംഗ് സ്കീംസ് ദ ജനറൽ വാല്യൂ ഓഫ് കോണ്ടൂർ ഇൻ്റർവെൽ അഡോപ്റ്റഡ് ഈസ്. റിസർവയറുകളും ടൗൺ പ്ലാനിംഗ് സ്കീമും ഒക്കെ പ്ലാൻ ചെയ്യുമ്പോൾ കോണ്ടൂർ മാപ്പ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കോണ്ടൂർ ഇൻ്റർവെൽ എത്രയാണ് ഉപയോഗിക്കുന്നത് ജനറലി എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ജനറൽ വാല്യൂസ് പലതിനും ഉണ്ട്. ഇതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് 0.5 to 2 meter എന്നുള്ളതാണ്. ഇനി ഓർത്തിരിക്കേണ്ട മറ്റൊരു റേഞ്ച് ഓഫ് വാല്യൂ എന്ന് പറയുന്നത്
പോയിൻറ്റ് ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമ്മൾ ലാർജ് സ്കെയിൽ മാപ്പ്, അതായത് നമ്മൾ ലാർജ് സ്കെയിൽ ഉപയോഗിക്കും, 1/50, നമ്മൾ കഴിഞ്ഞ ഉദാഹരണത്തിൽ പറഞ്ഞ 1/50 ഒരു ലാർജ് സ്കെയിൽ മാപ്പ് ഇതാണ്, ലാർജ് സ്കെയിലുള്ള ഒരു കോണ്ടൂർ ആണ് അവിടെ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നത്, കോണ്ടൂർ ലൈനാണ് നമ്മൾ അവിടെ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മാപ്പുകൾ മേക്ക് ചെയ്യുമ്പോൾ, ലാർജ് സ്കെയിലുള്ള മാപ്പുകൾ മേക്ക് ചെയ്യുമ്പോൾ നമ്മൾ 0.2 to 0.5 മീറ്റർ ആയിരിക്കും. അപ്പോൾ സ്കെയിലും ഈ ഇൻ്റർവെല്ലും നമ്മൾ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം വലിയ സ്കെയിലാകുമ്പം ഒബ്വിയസ്ലി ചെറിയ കോണ്ടൂർ ഇൻ്റർവെല്ലായിരിക്കും എന്ന് ഓർത്താൽ മതി. ലാർജ് സ്കെയിൽ മാപ്പ്, അതുപോലെ ബിൽഡിംഗ് സൈറ്റ്, ബിൽഡിംഗ് സൈറ്റൊക്കെ ചെറിയ ഏരിയ ആണ്. പിന്നെ ഡീറ്റെയിൽഡ് ഡിസൈൻ, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസൈൻ ഉണ്ടാക്കണമെങ്കിൽ ഒബ്വിയസ്ലി ഇൻ്റർവെൽ ചെറുതായിരിക്കണം. എർത്ത് വർക്ക് കാൽക്കുലേഷൻ, അത്തരത്തിലുള്ളതൊക്കെ നമ്മൾ 0.2 to 0.5 മീറ്റർ ആണ് എടുക്കുന്നത്. ലൊക്കേഷൻ സർവേക്ക് കുറച്ചുകൂടെ കൂടുതലാണ്, 2 to 3 മീറ്റർ. അതുപോലെ തന്നെ റിസർവർ ആൻഡ് ടൗൺ പ്ലാനിംഗ് ക്വസ്റ്റ്യനിലുണ്ട്, 0.5 to 2 മീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, ദ ടൈപ്പ് ഓഫ് ഫീച്ചർ ഫോർ വിച്ച് ദ കോണ്ടൂർ ലൈൻസ് ആർ വി ഷേപ്ഡ് ആൻഡ് ദ ഹയർ വാല്യൂസ് ഓഫ് എലിവേഷൻ ഈസ് ഡിപ്പിക്റ്റഡ് ഔട്ട്സൈഡ് ദ ബെൻഡ് ഓഫ് ദ ലൈൻ. ഇത് ചിലവർക്കെങ്കിലും ഇത് ഹില്ല് ഓപ്ഷൻ തന്നിരിക്കുന്നത് ഹില്ല്, വാലി, കേവ്, റിഡ്ജ് എന്നുള്ളതാണ്. അപ്പം ഹില്ലും കേവും അല്ല എന്ന് മിക്കവർക്കും അറിയാമായിരിക്കും, വാലിയാണോ റിഡ്ജാണോ എന്നുള്ള കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഹയർ വാല്യൂ ഓഫ് എലിവേഷൻ ഈസ് ഡിപ്പിക്റ്റഡ് ഔട്ട്സൈഡ് ഓഫ് ദ ബെൻഡ് ഓഫ് ദ ലൈൻ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിഗർ നമുക്ക് നോക്കുമ്പോൾ ആ കൺഫ്യൂഷൻ മാറും. ഇതിൻ്റെ ഉത്തരം വാലി എന്നാണ്, ഫിഗർ നോക്കുക കൺഫ്യൂഷൻ മാറും. അപ്പോൾ ഇത് നോക്കുക, ഈ ഫിഗറിൽ ഇതാ നോക്കുക, ഇതിനകത്ത് ഈ കോണ്ടോർ ലൈൻസ് വി ഓർ യു ഷേപ്പ്ഡ് വരാം, അങ്ങനെയും ചില റെഫറൻസിൽ പറയുന്നുണ്ട്, വി ഷേപ്പ്ഡ് എന്ന് ക്വസ്റ്റ്യൻ പറഞ്ഞെങ്കിലും. അപ്പോൾ ഇതിൽ നോക്കുക, ഇതിനകത്തിൽ ഹയർ വാല്യൂസ് പുറത്തേക്ക് പോകും തോറും ഹയർ വാല്യൂ ആയിട്ട് വരികയാണ്, 2000, 2100 അങ്ങനെ 2400 വരെ ഹയർ വാല്യൂയിലേക്ക് നമ്മൾ പോവുകയാണ്. അതായത് പുറത്തോട്ട് വരുമ്പോൾ, ഔട്ട്സൈഡിലേക്ക് പോകുമ്പോൾ ഹയർ വാല്യൂ ആണ് വരുന്നത്. അപ്പോൾ ഇത് വാല്യൂ സൂചിപ്പിക്കുന്നു. താഴത്തെ ഫിഗർ നോക്കിയാൽ അറിയാം, കറസ്പോണ്ടിങ് ഗ്രൗണ്ടിലെ ഫിഗർ അല്ലെങ്കിൽ റിയൽ ഫിഗർ നോക്കിയാൽ അറിയാം, അതൊരു വാല്യാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഓർത്തിരിക്കാൻ ഒരു വഴി, നമുക്ക് പോണ്ടിൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, അകത്ത് ഡിപ്രഷൻ പോണ്ട് അല്ലെങ്കിൽ ഡിപ്രഷൻ, അകത്ത് ചെറിയ വാല്യൂ പുറത്ത് വലിയ വാല്യൂ ആണ് പോണ്ടിനും അല്ലെങ്കിൽ ഡിപ്രഷൻ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫീച്ചർ ആയിട്ട് വാല്യെ സങ്കല്പിക്കുക, പോണ്ട് പോലെ ഒരു ഫീച്ചറായിട്ട്. അതായത് സെൻട്രൽ ഡിപ്രഷനും രണ്ട് സൈഡിലേക്ക് പോകുമ്പോൾ ഉയർന്നു വരുന്ന തരത്തിലുള്ള ഒരു ഫീച്ചർ തന്നെയാണ് ഈ വാല്യൂ. അപ്പോൾ ഔട്ട്സൈഡിലേക്ക് പോകുമ്പോൾ ഹയർ വാല്യൂസ് ആണ്, ഹയർ വാല്യൂസ് ആർ ഡെപ്പിക്റ്റഡ്, ഹയർ വാല്യൂസ് ഓഫ് എലിവേഷൻ ഇസ് ഡെപ്പിക്റ്റഡ് ഔട്ട്സൈഡ് ദ ബെൻഡ് ഓഫ് ദ ലൈൻ. അപ്പോൾ അത് പോണ്ടുമായിട്ട് സിമിലർ ആണ്, പക്ഷേ ആ നമ്മുടെ മാപ്പിൻ്റെ ഏരിയയിൽ അത് ക്ലോസ് ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതാണ് വാല്യൂ പോണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ വാല്യൂസ് കൂടി വരുന്നു. അപ്പോൾ അത് ഒബ്വിയസ്ലി എന്തായിരിക്കും, പോണ്ട് അല്ലെങ്കിൽ ഡിപ്രഷൻ്റെ ടൈപ്പിലുള്ള ഒരു സംഭവമായിരിക്കും, അത് വാല്യൂ ആയിരിക്കും എന്ന് ഓർക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, ദ കോമൺ വാല്യൂ ഓഫ് ഇൻ്റർവെൽ ഇൻ കേസ് ഓഫ് എ ഹിൽ കൺട്രി വെൻ ക്രോസ് സെക്ഷൻ മെത്തേഡ് ഓഫ് കോണ്ടൂറിംഗ് ഈസ് അഡോപ്റ്റഡ്. അപ്പോൾ ക്രോസ് സെക്ഷൻ മെത്തേഡ്, പല മെത്തേഡ് ഓഫ് കോണ്ടൂറിംഗ് ഉണ്ട്, ഡയറക്റ്റ് മെത്തേഡ് ഉണ്ട്, ഇൻഡയറക്റ്റ് മെത്തേഡ് ഉണ്ട്. അത്തരത്തിലുള്ള ഡയറക്റ്റ് മെത്തേഡിൽ പെട്ട ഒരു മെത്തേഡാണ് ഈ ക്രോസ് സെക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് നാരോ റോഡ്, അതുപോലെ നാരോ പാത്തുകൾ ഒക്കെ കോണ്ടൂറിങ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ക്രോസ് സെക്ഷൻ മെത്തേഡ്. അപ്പോൾ അത്തരത്തിലുള്ള ക്രോസ് സെക്ഷൻ മെത്തേഡിൽ നമ്മൾ ഹില്ലി ഏരിയയിൽ ചെയ്യുമ്പോൾ എടുക്കുന്ന ഇൻ്റർവെൽ എത്രയാണെന്നാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം 20 to 30 മീറ്റേഴ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലാകാനായിട്ട് ഈ ഫിഗർ ഉപയോഗിക്കാം. അപ്പോൾ ക്രോസ് സെക്ഷൻ മെത്തേഡിനകത്ത് നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഏരിയ അല്ലെങ്കിൽ ആ ഒരു നാരോ പാത്തിനെ നമ്മൾ പല പല സെക്ഷൻസായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, ക്രോസ് സെക്ഷൻസായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഡിവൈഡ് ചെയ്യുന്ന ലൈനുകൾ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിൻറ്റുകളിൽ, അപ്പോൾ ഡിവൈഡ് ചെയ്യുന്ന ലൈനുകൾ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിൻറ്റുകളിൽ വെച്ചിട്ട് നമ്മൾ ലെവൽ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു. എന്നിട്ട് അതിനിടയിൽ നമുക്ക് വേണ്ട വാല്യൂസ്, വാല്യൂവിലുള്ള കോണ്ടൂർ ലൈൻ വരയ്ക്കുന്നു. ഇതാണ് ക്രോസ് സെക്ഷൻ മെത്തേഡിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇൻ്റർവെൽ എത്ര എടുക്കും എന്നുള്ളതാണ് ചോദ്യം. കോണ്ടൂറിൻ്റെ ഒരു കോമൺലി എടുക്കുന്നത് ഹില്ലി ഏരിയയിൽ 20 to 30. ഫ്ലാറ്റ് റീജിയൺ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വീതിയിൽ എടുക്കാൻ പറ്റും കോണ്ടൂർ ഇൻ്റർവെൽ, വലിയ ഇതെടുക്കാൻ പറ്റും. ഒബ്വിയസ്ലി അത് 100 മീറ്റർ ആണ്. ഈ രണ്ട് വാല്യൂകൾ ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ദ മോസ്റ്റ് ആക്യുറേറ്റ് മെത്തേഡ് ഓഫ് ഇൻ്റർപോളേഷൻ ഓഫ് കോണ്ടൂർ ലൈൻസ്. കോണ്ടൂർ ലൈൻസ് ഇൻ്റർപോളേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നതിലെ ഏറ്റവും ആക്യുറേറ്റ് മെത്തേഡ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യം പലർക്കും കൺഫ്യൂഷൻ വരുന്നതാണ്. ഓപ്ഷൻസ് എസ്റ്റിമേഷൻ മെത്തേഡ്, അരിത്മെറ്റിക് മെത്തേഡ്, ഗ്രാഫിക്കൽ മെത്തേഡ്, നൺ ഓഫ് ദി അബോവ് എന്നുള്ളതാണ് ഓപ്ഷൻസ്. ആദ്യം പറഞ്ഞിരിക്കുന്ന മൂന്ന് മെത്തേഡുകളും, എസ്റ്റിമേഷൻ മെത്തേഡ്, അരിത്മെറ്റിക് മെത്തേഡ്, ഗ്രാഫിക്കൽ മെത്തേഡ്, ഈ മൂന്ന് മെത്തേഡുകൾ ഉപയോഗിച്ച് ഇൻ്റർപോളേഷൻ ചെയ്യാവുന്നതാണ്. എന്നാൽ ഇതിലെ ഏറ്റവും ആക്യുറേറ്റ് മെത്തേഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് അരിത്മെറ്റിക് മെത്തേഡാണ്, ഏറ്റവും ആക്യുറേറ്റ് മെത്തേഡ്. ഗ്രാഫിക്കൽ മെത്തേഡ് ആക്യുറേറ്റ് ആണ്,
അത് സിംപ്ലർ മെത്തേഡുമാണ്. അരിത്മെറ്റിക് മെത്തേഡിനെ കമ്പയർ ചെയ്യുമ്പോൾ അത് സിംപ്ലർ മെത്തേഡാണ്. പക്ഷേ ഏറ്റവും ആക്യുറേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് അരിത്മെറ്റിക് മെത്തേഡാണ്. ഗ്രാഫിക്കൽ മെത്തേഡാണ് കൺവീനിയൻറ്റ്. മോസ്റ്റ് കൺവീനിയൻറ്റ് മെത്തേഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഒബ്വിയസ്ലി അതിൻ്റെ ആൻസർ ഗ്രാഫിക്കൽ മെത്തേഡാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഈ മൂന്ന് മെത്തേഡും ഒന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ നമുക്കൊരു എസ്റ്റിമേഷൻ മെത്തേഡ് തന്നെ ആദ്യം നോക്കിക്കളയാം. എസ്റ്റിമേഷൻ മെത്തേഡിൽ നമ്മൾ നേരത്തെ എടുത്ത ഫിഗർ തന്നെ നോക്കാം. ഇതിൽ നമ്മൾ ഇതാ ഈ പോയിൻറ്റിലെ ലെവൽ കണ്ടുപിടിച്ചു, അതുപോലെ തന്നെ ഈ പോയിൻറ്റിലെ ലെവൽ കണ്ടുപിടിച്ചു. രണ്ടിൻ്റെ ലെവലിൻ്റെ വാല്യൂ ഉണ്ട്. അപ്പോൾ നമുക്ക് 69 എന്ന് പറയുന്ന ഒരു കോണ്ടൂർ ലൈൻ അവിടെ വരയ്ക്കണം. അപ്പോൾ നമ്മൾ എസ്റ്റിമേഷൻ മെത്തേഡ് ചെയ്യുന്നത് ജസ്റ്റ് റഫായിട്ട് 69 അവിടെ ഇവിടെ വരും എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ അവിടെ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് വരയ്ക്കുന്നു. ഇതാണ് എസ്റ്റിമേഷൻ. ഒരു റഫ് മെത്തേഡാണ് എസ്റ്റിമേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ വലിയ ആക്യുറസി ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അടുത്തത് നമ്മൾ ഗ്രാഫിക്കൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ആക്യുറേറ്റ് ആണ്, കൺവീനിയൻറ്റ് മെത്തേഡാണ്. അതായത് ഫാസ്റ്റർ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഗ്രാഫിക്കൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ. ഇതിനകത്ത് നമ്മളൊരു ട്രേസിങ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എ ബി എന്ന് പറയുന്ന ഒരു കോണ്ടൂർ ലൈൻ നമ്മൾ അതിലെ കോണ്ടൂർ ലൈൻ അല്ല, അതിലെ എയിലെയും ബിയിലെയും ലെവൽസ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിരിക്കും. നമുക്കിപ്പം വേണ്ടതെന്ന് പറയുന്ന ഉദാഹരണത്തിന് 99, ഈ ഫിഗറിൽ കാണുന്ന പോലെ 99, 98 കോണ്ടൂർ ലൈൻ ഇതുവഴി പാസ് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇൻ്റർവലിനെ പല സ്മോളർ പാർട്സ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഉദാഹരണത്തിന് 0.2 മീറ്ററിൻ്റെയോ 5 എണ്ണോ 0.1 മീറ്ററിൻ്റെ 10 എണ്ണോ അങ്ങനെ രീതിയിൽ ഇതിനെ സ്പ്ലിറ്റ് ചെയ്യും ഒരു ട്രേസിംഗ് പേപ്പർ വെച്ച്. ഈ ട്രേസിംഗ് പേപ്പർ നമ്മൾ നമ്മുടെ ലെവൽസ് കണ്ടുപിടിച്ച് ആ ഫിഗറിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ഈ 99 98 ലൈന് ആ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു എ ബി എന്ന് പറയുന്ന ലൈനിൽ ഇതുവഴി പാസ് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കുന്നു. അങ്ങനെ നമുക്ക് ആ രണ്ട് പോയിന്റ്സ് ടു ബി പ്രിക്ഡ് എന്ന് ഇവിടെ കാണിച്ചിരിക്കുന്ന ആ രണ്ട് പോയിന്റ്സ് നമുക്ക് കിട്ടുന്നു ട്രേസിംഗ് പേപ്പറിൻ്റെ സഹായത്തോടെ. അങ്ങനെയാണ് ഇതിൽ ഒരു ഗ്രാഫിക്കൽ രീതിയിലാണ് കണ്ടുപിടിക്കുന്നത് ഗ്രാഫിക്കൽ മെത്തേഡിൽ. അരിത്മെറ്റിക് മെത്തേഡ് എന്ന് പറഞ്ഞാൽ അത് പ്യുവർ മാത്തമാറ്റിക്സ് ആണ്. നമ്മുടെ സിമിലർ ട്രയാങ്കിൾ സോൾവ് ചെയ്ത് ഇപ്പം നമുക്ക് അതായത് ഇപ്പം ഈ കാണിക്കുന്ന ഫിഗർ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ പോയിന്റിലെ ലെവൽ വാല്യു നമുക്കുണ്ട്, ഈ പോയിന്റിലും ഉണ്ട്. 70.84 ഉണ്ട്, 71.22 ഉണ്ടെന്ന് വെച്ചു. അപ്പോൾ അത് തമ്മിലുള്ള ഡിസ്റ്റൻസും നമുക്കറിയാം എങ്കിൽ നമുക്ക് അതിനിടയിൽ 71 എവിടെ എത്ര ദൂരം മാറി വരും എന്നുള്ളത് നമുക്ക് സിമിലർ ട്രയാങ്കിൾ സോൾവ് ചെയ്ത് കണ്ടുപിടിക്കും. ഈ ഒരു മെത്തേഡാണ് അരിത്മെറ്റിക് മെത്തേഡ്, മോസ്റ്റ് ആക്യുറേറ്റ് മെത്തേഡാണ്. അടുത്ത ചോദ്യം, ടാക്കിയോമെട്രിക് മെത്തേഡ് ഓഫ് കോണ്ടൂറിങ് ഈസ് അതർവൈസ് നോൺ ആസ്. ടാക്കിയോമെട്രിക് മെത്തേഡ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഡയറക്റ്റ് മെത്തേഡ്, മെക്കാനിക്കൽ മെത്തേഡ്, റേഡിയൽ ലൈൻ മെത്തേഡ്, റേഡിയൽ ഡിസ്റ്റൻസ് മെത്തേഡ്. ഇതിൻ്റെ ഉത്തരം റേഡിയൽ ലൈൻ മെത്തേഡാണ്. റേഡിയൽ ഡിസ്റ്റൻസ് മെത്തേഡുമായിട്ട് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്, പക്ഷേ റേഡിയൽ ലൈൻ മെത്തേഡാണ് ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് ഈ മെത്തേഡ് എന്ന് ചോദിച്ചാൽ, നമുക്ക് അതൊരു ഇൻഡയറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ഒരു മെത്തേഡാണ് ടാക്കിയോമെട്രിക് മെത്തേഡ്. അതായത് നമ്മൾ ഡയറക്റ്റ്ലി ഡിസ്റ്റൻസ് മെഷർ ചെയ്യുന്നില്ല. ഇവിടെ ഇത് നമ്മൾ ഹില്ല് പോലെയുള്ള അൺഡുലേറ്റിംഗ് ടെറൈൻസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഈ ടാക്കിയോമെട്രിക് മെത്തേഡ് അല്ലെങ്കിൽ റേഡിയൽ ലൈൻ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇമേജ് ഫിഗർ എന്ന് പറയുന്നത്. ഒരു സെൻറ്റർ പോയിന്റിൽ നമ്മളൊരു ടാക്കിയോമീറ്റർ വെക്കും. അപ്പോൾ ടാക്കിയോമീറ്ററിൻ്റെ പ്രത്യേകത നമുക്കറിയാം, നമുക്ക് ടേപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഡിസ്റ്റൻസും അതുപോലെ തന്നെ ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസും ആ ഒരു ആംഗിളും എല്ലാം നമുക്ക് കിട്ടും. അപ്പം അവിടെ ടേപ്പിൻ്റെ ഒരു ഉപയോഗം വരുന്നില്ല. അൺഡുലേറ്റിംഗ് ആണ് ടേപ്പും ചെയിനും ഒക്കെ ഉപയോഗിക്കാൻ നല്ല പാടായിരിക്കും. സോ അവിടെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ടാക്കിയോമെട്രിക് മെത്തേഡ് ഉപയോഗിക്കാം. അവിടെ ആ സെൻറ്റർ പോയിന്റിൽ നമുക്ക് ടാക്കിയോമീറ്റർ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡയറക്ഷനിലേക്ക് നമ്മൾ അത് വെച്ചിട്ട് വ്യൂ ചെയ്യുന്നു. എന്നിട്ട് നമ്മളെ ലെവല് ആ ബ്ലാക്ക് ഡോട്ട്സ് കാണിച്ചിരിക്കുന്ന പോയിന്റിൽ അല്ലെ നമ്മുടെ കൺവീനിയൻ്റായിട്ടുള്ള പോയിന്റ്സിൽ നമ്മുടെ ലെവൽ കൊണ്ടുവച്ചിട്ട് ആ ലെവൽ റീഡിങ് മാർക്ക് ചെയ്യുന്നു. ആ ഡിസ്റ്റൻസും നമുക്ക് കാൽക്കുലേഷൻ വഴി കണ്ടുപിടിക്കാം. അങ്ങനെ എല്ലാ ഡയറക്ഷനിലോട്ടും ആ ഒരു സെൻറ്റർ പോയിന്റിൽ നിന്ന് നോക്കി ലെവൽ കണ്ടുപിടിക്കുന്നു. ഈ ഒരു മെത്തേഡാണ് റേഡിയൽ ലൈൻ മെത്തേഡ് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ടാക്കിയോമെട്രിക് മെത്തേഡ് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ദ കോമൺലി യൂസ്ഡ് സ്ക്വയർ സൈസസ് ഇൻ കോണ്ടൂറിങ് മെത്തേഡ് ഓഫ് സ്ക്വയർസ്. അപ്പം സ്ക്വയർ മെത്തേഡ് ഓഫ് കോണ്ടൂറിങ് എന്ന് പറയുന്ന ഒരു മെത്തേഡുണ്ട്, ഡയറക്റ്റ് മെത്തേഡ്. അപ്പോൾ ഈ മെത്തേഡിൽ നമ്മൾ സ്ക്വയറിൻ്റെ സൈഡ് എത്രയാണ് നമ്മൾ എടുക്കുന്നത് ജനറലി എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം 5x5 മീറ്റർ തൊട്ട് 20x20 മീറ്റർ വരെ ഉള്ള സൈഡ് ലെങ്ത് ഉള്ള സ്ക്വയറുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അടുത്തത്, ഡാഷ് ഇസ് എ ലൈൻ ലൈൻ ത്രൂ ഔട്ട് ദ സർഫസ് ഓഫ് ദി ഗ്രൗണ്ട് ആൻഡ് പ്രിസർവിങ് എ കോൺസ്റ്റന്റ് ഇൻക്ലിനേഷൻ ടു ദി ഹൊറിസോണ്ടൽ. ഇതിൻ്റെ ഉത്തരം വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും കണ്ടുപിടിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് കോൺസ്റ്റന്റ് ഇൻക്ലിനേഷൻ ഉള്ള ലൈൻ ഏതായിരിക്കും? ഒബ്വിയസ്ലി അത് ഗ്രേഡിയന്റ് ആയിരിക്കും. അപ്പോൾ കോണ്ടൂർ മാപ്പിൽ നമ്മൾ അത്തരത്തിൽ കോൺസ്റ്റന്റ് ഇൻക്ലിനേഷൻ ഉള്ള ഒരു ലൈൻ വരച്ചാൽ ഒബ്വിയസ്ലി അതിനെ നമ്മൾ വിളിക്കുന്നത്
കോണ്ടോർ ഗ്രേഡിയന്റ് എന്നായിരിക്കും. ഇതങ്ങനെ കൺഫ്യൂഷൻ വരേണ്ട ചോദ്യമല്ല, എല്ലാവർക്കും അറിയാവുന്ന തന്നെ ചോദ്യമായിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം ഇതായി പടത്തിൽ കാണിച്ചിരിക്കുന്നു. ഇവിടെ എക്സ് വൈ എന്ന് പറയുന്ന ഒരു ലൈൻ കാണിച്ചിട്ടുണ്ട്. അതൊരു കോൺസ്റ്റന്റ് ഇൻക്ലിനേഷൻ ലൈനാണ്. അപ്പോൾ അതിൻ്റെ ഗ്രേഡിയന്റ് കണ്ടുപിടിക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. അതായത് എത്ര ഒരു പർട്ടിക്കുലർ യൂണിറ്റ് ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് മാറിയപ്പോൾ എത്ര വെർട്ടിക്കൽ ഡിസ്റ്റൻസ് മാറി, ഇതാണ് ആ ഒരു ഗ്രേഡിയന്റ്. അപ്പോൾ ഈ ഒരു ഗ്രേഡിയന്റിലുള്ള ലൈനുകൾ ഗ്രൗണ്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, പോയിന്റ്സ് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് തിയോഡോമീറ്ററോ അല്ലെങ്കിൽ ക്ലിനോമീറ്റർ പോലെയുള്ള ഉപകരണങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ചോദ്യം, വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് നോട്ട് എ ചീഫ് മെത്തേഡ് ഓഫ് ഇന്റർപോളേഷൻ. ഇന്റർപോളേഷന്റെ ചീഫ് മെത്തേഡ് താഴെ പറയുന്നവയിൽ ഏത് അല്ല. അപ്പോൾ ഇത് ഇന്റർപോളേഷൻ മെത്തേഡ്സ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് ഈ വീഡിയോയിൽ തന്നെ. ഓപ്ഷൻസ് എസ്റ്റിമേഷൻ മെത്തേഡ്, അരിത്മെറ്റിക് മെത്തേഡ്, ക്രോസ് സെക്ഷൻ മെത്തേഡ്, ഗ്രാഫിക്കൽ മെത്തേഡ് എന്നുള്ളതാണ്. ആൻസർ ക്രോസ് സെക്ഷൻ മെത്തേഡാണ്. ക്രോസ് സെക്ഷൻ ഒരു കോണ്ടൂറിംഗ് മെത്തേഡ് ആണ്, എന്നിരുന്നാൽ പോലും അതൊരു ഇന്റർപോളേഷൻ മെത്തേഡല്ല. എസ്റ്റിമേഷൻ മെത്തേഡും അരിത്മെറ്റിക് മെത്തേഡും ഗ്രാഫിക്കൽ മെത്തേഡുമാണ് ഇന്റർപോളേഷൻ മെത്തേഡ്സ്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇത്രയുമായിരുന്നു ഇന്നത്തെ ചോദ്യം, ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആയിരുന്നു ഇത്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അതുപോലെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പ്, സിവിൽ കോണ്ടൂറിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പ് സബ്സ്ക്രൈബ് ചെയ്യുക, ഡെയിലി ക്വിസുകൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് AE പരീക്ഷയ്ക്കും അതുപോലെ തന്നെ ഓവർസിയർ പരീക്ഷയ്ക്കും വളരെയധികം ഉപകാരപ്രദമായിരിക്കും ഇത്തരം ക്വസ്റ്റ്യൻ വർക്കൗട്ട് സെഷനുകൾ എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.